ഹലോ ഹായ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അതേപോലെ എല്ലാവർക്കും നല്ലൊരു റംദാൻ ആശംസിക്കുന്നു. അപ്പോൾ ഇന്നൊരു റംദാൻ സ്പെഷ്യൽ ഒരു ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതായത് ബ്ലഷിംഗ് ഫ്രൂട്ട്സ് എന്നാണ് പറയുന്നത് ഇതിൻ്റെ പേര്. വളരെ ഈസി ആയിട്ട് വെക്കാൻ പറ്റുന്നതാണ്, നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ഓറഞ്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ കട്ട് ചെയ്തിട്ട് ചെറിയ പീസസ്സായി ഇത് നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും എടുക്കാം. രണ്ട് മൂന്ന് ഫ്രൂട്ട്സ് ഞാൻ എടുക്കുന്നുണ്ട്. പിന്നെ ഇത് പേറാണ് ഈ കാണിക്കുന്നത്, അതായത് നമ്മുടെ സവർ ജെല്ലിയാണ്. അപ്പോൾ സവർ ജെല്ലിയും അതിൻ്റെ സ്കിന്ന് കളയാൻ മറക്കരുത് പ്രത്യേകം. അപ്പോൾ സ്കിന്നിട്ട് കഴിഞ്ഞാൽ അത് നമ്മൾ കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് കടിക്കും. അപ്പോൾ ആ സ്കിന്നും ഒന്ന് എടുത്ത് കളഞ്ഞിട്ട് സ്മോൾ പീസസ്സായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം. ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇന്ന ഫ്രൂട്ട്സ് ഒന്നുമില്ല. പിന്നെ ഒരു ഫ്രൂട്ട് മാത്രമേ ഉള്ളെങ്കിൽ അതായാലും മതി. പൈനാപ്പിളോ നമ്മുടെ ആപ്പിൾ, ഓറഞ്ച്, പിന്നെ മാങ്ങ, ഏതാണ് നിങ്ങൾക്ക് കിട്ടുന്നത് അവൈലബിൾ ആയിട്ടുള്ളത് അതെടുക്കാം കേട്ടോ. അത്ര ഈസി ആയിട്ട് വയ്ക്കാൻ പറ്റുന്ന ഒരു ഡെസേർട്ടാണ്. പിന്നെ ഞാനിവിടെ കാനില പൈനാപ്പിളാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതും ഞാൻ സ്മോളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഫ്രഷ് കിട്ടുമ്പോൾ കിട്ടുകയാണെങ്കിൽ അതെടുത്താൽ മതി. ഇത് ഒരുപാടൊന്നും ഇടേണ്ട ഫ്രൂട്ട്സ്, എല്ലാത്തിൻ്റെയും ഒരു കുറച്ച് കട്ട് ചെയ്ത് ഇട്ടാൽ മതി. അതും സ്മോൾ പീസസ് ആക്കിയിട്ട്. പിന്നെ ഇതൊക്കെ ഫ്രൂട്ട്സ് ഇഷ്ടമുള്ളവർക്കുള്ള ഒരു ഡെസേർട്ടാണ് ഇത്. പിന്നെ ഇങ്ങനെ ചെയ്ത് കൊടുത്ത് കുട്ടികൾ കഴിക്കും കേട്ടോ. ഇത് ചെറിയാണ്, നമ്മൾ കേക്കിനൊക്കെ യൂസ് ചെയ്യുന്ന ചെറിയാണ് എടുത്തിരിക്കുന്നത്, ഗ്രീൻ കളറിലുള്ളത്. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഇവിടെ എടുത്തിരിക്കുന്നത് മാങ്ങയാണ്. അത് മാങ്ങയുടെ ഒരു ചെറിയൊരു പൂളാണ് എടുത്തിരിക്കുന്നത്. അതും ചെറിയ പീസസ്സായിട്ട് ഇതേപോലെ കട്ട് ചെയ്താണ് എടുക്കുന്നത്. അങ്ങനെ ഏത് ഫ്രൂട്ട്സ് ആയാലും മതി. പിന്നെ ഇത്രയും ഫ്രൂട്ട്സ് ഇല്ല എന്ന് വെച്ചിട്ട് വിഷമിക്കേണ്ട. ഒറ്റ ഫ്രൂട്ട് ഉണ്ടെങ്കിൽ, മാങ്ങ ഉണ്ടെങ്കിൽ അത് മാത്രം മതി കേട്ടോ. അതല്ല സബർ ജെല്ലിയെങ്കിൽ അത് മാത്രം മതി. അങ്ങനെ എല്ലാ ഫ്രൂട്ട്സും ഞാൻ ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ മാങ്ങ എടുത്തു, ഞാനിവിടെ പൈനാപ്പിൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് പേറാണ് സബർ ജെല്ലി. പിന്നെ ചെറിയാണ് എടുത്തിരിക്കുന്നത്, ഗ്രീൻ കളറിലുള്ള. പിന്നെ ഒരു ഓറഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഫ്രൂട്ട്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത്രയാണ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത്. ഏതിട്ടാലും മതി കേട്ടോ. ഏത് ചെയ്താലും നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതെല്ലാം കൂടെ നമ്മളൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഈ റംദാൻ കാലത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഡെസേർട്ടാണ്. കാരണം നിമിഷ നേരം കൊണ്ട് കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പിയാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ജെല്ലിയാണ്. അത് ഞാൻ റാസ്ബെറിയുടെ ഫ്ലേവറുള്ളതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ലെമൺ ഫ്ലേവറൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ഏത് ഫ്ലേവർ വേണമെന്ന് വെച്ചാൽ എടുക്കുക. അപ്പോൾ പിന്നെ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്ന രണ്ട് ഗ്ലാസ് വെള്ളം നമുക്ക് തിളപ്പിക്കണം. നന്നായിട്ട് അതിനെ ഒന്ന് ബോയിൽ ചെയ്തിട്ട് വേണം ആ ജെല്ലി ഇതിലേക്ക്. അതായത് നമ്മൾ ജെല്ലോ ഉണ്ടാക്കില്ല, അത് തന്നെയാണ് സംഭവം. അപ്പോൾ ജെല്ലി ഇതിലേക്ക് ഇട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നു. അപ്പോൾ വെള്ളം തിളയ്ക്കുന്ന നേരം നമുക്കിവിടെ ഫ്രൂട്ട്സ് എല്ലാം കൂടെ ഒരു പാത്രത്തിലിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത്രയും ഫ്രൂട്ട്സാണ് എടുത്തത്. അപ്പോൾ നല്ല കുട്ടികൾക്കൊക്കെ എനിക്ക് തോന്നുന്നു ഈ ജെല്ലോ കഴിക്കുന്നത് കൊണ്ട് ഫ്രൂട്ട്സും കൂടെ അവരങ്ങ് കഴിക്കും അറിയാതെ. അപ്പോൾ ഞാൻ ഇവിടെ ഒരു പാക്ക് റാസ്ബെറിയാണ് എടുത്തിരിക്കുന്നത് ഫ്ലേവറായിട്ടുള്ളത്. ഇത് നമുക്ക് വേണമെങ്കിൽ വീട്ടിലുണ്ടാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ എളുപ്പത്തിനാണെങ്കിൽ ഇത് എനിക്കുള്ള ജെല്ലിയുടെ പാക്ക് വാങ്ങിക്കാം. അല്ലെങ്കിൽ നല്ല ഫ്രഷ് ജ്യൂസ് അടിച്ചിട്ട് ജെലാറ്റിനോ ചൈന ഗ്രാസോ ഒക്കെ മിക്സ് ചെയ്ത് ഇത് എനിക്ക് എടുക്കാവുന്നേ ഉള്ളൂ. അപ്പോഴത്തേക്കും അത് നന്നായിട്ട് ഒന്ന് അലിഞ്ഞ് ചേരുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സിലോട്ട് ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ജെല്ലോ ആണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒഴിച്ചിട്ട് നമ്മൾ ഒരു അര മുക്കാൽ മണിക്കൂറോളം വെളിയിൽ തന്നെ വെക്കണം. റൂം ടെമ്പറേച്ചറിൽ തന്നെ വെച്ചേക്കണം. അത് നന്നായിട്ടൊന്ന് സെറ്റാകാനാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് സെറ്റായതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ പിന്നെ ഫ്രിഡ്ജിലെടുത്ത് തണുപ്പിച്ചിട്ട് കഴിക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ ഈസി ആയിട്ട് ഫ്രൂട്ട്സും ഈ ജെല്ലോടോടെ മിക്സ് ചെയ്തെടുക്കുന്നു. ഒരു അടിപൊളി ഒരു ഡെസേർട്ടാണ്. നിങ്ങളൊന്ന് ട്രൈ നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടുക കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഫുഡിനൊക്കെ ശേഷം കുറച്ച് ഡെസേർട്ട് കഴിക്കാവുന്നതാണ്. ഒരു ഫ്രൂട്ട് സാലഡിൻ്റെ വേറെ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. അതുപോലെ സപ്പോർട്ട് ചെയ്യാനും. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു സബ്ജക്റ്റുമായിട്ട് കാണാം. സോ സീ യു നെക്സ്റ്റ് വീഡിയോ. അണ്ടിൽ ദെൻ ബൈ ആൻഡ് ടേക്ക് കെയർ.